തായ്വാനിൽ വൻ ഭൂചലനം. തായ്വാന്റെ തെക്കുകിഴക്കൻ തീരത്ത് ഞായറാഴ്ചയാണ് റിക്ടർ സ്കെയിലിൽ 6.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായത്. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 2:44 ആയിരുന്നു ഭൂചലനം. ഇതോടെ സുനാമിക്കുള്ള സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. ഭൂകമ്പത്തിൽ ഒരു കെട്ടിടവും കടയും തകർന്നു. ഇവിടെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഡോങ്ലി റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം ഭാഗികമായി തകർന്നു. സ്റ്റേഷനിലുണ്ടായിരുന്ന ട്രെയിനിലെ 3 ബോഗികളും ഭൂചലനത്തിൽ വേർപെട്ടു. അപകടത്തിൽപ്പെട്ട 20 യാത്രക്കാരെ രക്ഷപ്പെടുത്തി. കടൽ തീരത്തിനു സമാന്തരമായി ഭൂചലനത്തിന്റെ കേന്ദ്രത്തിന് 300 കിലോമീറ്റർ ചുറ്റളവിൽ സുനാമി തിരകൾക്ക് സാധ്യതയുണ്ടെന്ന് US സുനാമി വാർണിംഗ് സെന്റർ അറിയിച്ചു. കേരളത്തിൽ ഇന്ന് ഉച്ച മുതൽ വൈകുന്നേരം വരെ ശക്തമായ കാറ്റും ഇടിമിന്നലോട് കൂടിയ ഒറ്റപ്പെട്ട മഴയും ഉണ്ടായിരിക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ്.